ഓക്കെ, സോ ഉച്ചയ്ക്ക് കിട്ടിയതാണ്. തുറന്നു നോക്കണ പോയിട്ട് ഒന്നും എന്താ ജസ്റ്റ് ഒന്ന് കിള്ളി നോക്കിയിട്ട് പോലുമില്ല. നെറ്റിയിലൊരു കുരുവുണ്ട്. ഓക്കെ, എന്തോ ഒരു പാട്ടൊന്നുമില്ല, ഒന്നുമില്ലാണ്ട്. ശരിക്കും ഓക്കെ, ഇത് പൊക്കി പിടിച്ച് കാണിച്ചിട്ടല്ല കേട്ടോ, മോന്ത ഇത് ചെയ്യണതാ. താങ്ക് യു ഫോർ ദ $5 സൂപ്പർ ചാറ്റ് കോബ്ര ഗെയിമിംഗ് ബ്രോ. അങ്ങോട്ട് പൊട്ടിക്ക് കുമാർ. ബാ പൊട്ടിക്കാം. ഓക്കെ, സോ ഇങ്ങനെ തന്നെ വെച്ചോണ്ട് ഇത് എവിടെ നിന്ന് പൊട്ടിക്കണ്ടേന്ന് അറിയില്ല. കത്തി ഒന്നും എടുത്തിട്ടില്ല. ആർക്കും ധൃതിയില്ലല്ലോ. ധൃതിയുള്ളവർക്ക് ലൈവ് കഴിഞ്ഞ് സ്പീഡ് കൂട്ടിയിരുന്ന കാണാം. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സത്യം പറയാം. ഒന്ന് കിള്ളിയിട്ടോടെ ഇല്ല. ഇത് വീട്ടുകാരെ പോലും കാണിച്ചില്ല. കാരണം എനിക്ക് സ്ട്രീമിൽ നിന്നുണ്ടായ ഒരു അവാർഡ് സ്ട്രീമിൽ തന്നെ കാണിക്കണം. അതല്ലേ ഹീറോയിസം. താങ്ക് യു ഫോർ ദ $2 സൂപ്പർ ചാറ്റ് മിസ്റ്റർ പെർഫെക്റ്റ്. ഒരു BGM കാണാൻ വയ്യത്. ഒരു BGM ഇട്ടങ്ങ് പൊട്ടിക്ക്. BGM ഇടാനുള്ളൊരു ഗെറ്റപ്പ് ഒന്നുമില്ല. താങ്ക് യു സോ മച്ച് ബ്രോ. അപ്പോൾ ഒരു സൈഡായിരിക്കുന്നു. ഒയ്യോ, ഇതിങ്ങനെ നീളിച്ച് ചെയ്യണോ? ഒരു കത്തി മേടിക്കായിരുന്നു ഇതിന്. അമ്മേ കേക്കാവോ? സ്ട്രീം കാണണ്ടോ? കാണണമെന്ന് തോന്നണം. ബീജി ഇട്ട ഒരു ഗുമ്പും. ഞാൻ എന്താ കത്തി എടുക്കാണ്ട് വന്നേ? ഒരു സെക്കൻഡ്, ഇപ്പം ശരിയാക്കാം. ഒരു കത്തി കൊണ്ടുവന്നേ. കത്തി ഓക്കെ, കത്തി ഇപ്പോൾ വരുന്നതാണ്. താങ്ക് യു ഫോർ ദ $200 super chat Olmang bro. Congrats. Thank you so much. Thank you for the $400 super chat Miss Bashir. ചുമ്മാ പൊട്ടിക്കണം മിസ്റ്റർ. വെയിറ്റ് ആക്കും. പരുങ്ങത്തി. പാക്കിംഗ് കുറച്ചുകൂടെ മെനയാക്കാറുന്നു യൂട്യൂബ് പ്ലീസ്. അങ്ങനെ കത്തി എത്തിയിട്ടുണ്ട്. കത്തി കൊണ്ടുവന്ന ആളെ കാണിച്ചു തരണോ? വേണ്ട, കത്തി ഞാൻ കാണിച്ചു തന്നില്ല. കണ്ട കത്തി കണ്ടോ? ഇനി അത് മോണിറ്റൈസേഷനെ ബാധിക്കുമെന്നറിയില്ല. അപ്പം നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. എന്തൊന്ന് കത്തിയാണോ? ഓ, ഇത് ഇങ്ങനെയല്ല, സോറി. പൊട്ടനായിരുന്നു ഞാൻ. അങ്ങനെ ഒരു സൈഡ് മുറിച്ചിരിക്കുന്നു. മാറിയെന്നോ? ലൈവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എവിഡൻസ് ആയി ഇവർക്ക്. ഇനി എങ്ങാനും ഞാൻ അറിയാണ്ട് എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ. കേക്കാലോ അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് PUBG ബാനായിരുന്നു. മിണ്ടാണ്ടിരടാ അവിടെ.
പബ്ജി ബാൻ ആയെങ്കിൽ നീ ഇന്ന് കളി നിർത്തിക്കോ. വെറുതെ ഇവിടെ ഞാൻ ഇവിടെ ചെയ്യണ പരിപാടിക്ക് എന്തിനാന്ന്. അന്തസ്സായിട്ട് ഞാൻ വാഴ വയ്ക്കും. അത്രേ ഉള്ളൂ. 5K വാച്ചിങ്. വെൽക്കം ടു ശ്രീ ഗൈസ്. ഡൺ ഡൺ. അപ്പം നമ്മൾ തങ്കപ്പൻ കാർഡ്ബോർഡ്. നമുക്കാദ്യം കാർഡ്ബോർഡ് ഒന്ന് റിവ്യൂ ചെയ്യാം. ഓ, ഇതിവിടെ തന്നെ കാണാലോ. അങ്ങനെ അങ്ങോട്ട് നിങ്ങളിപ്പോൾ കാണണ്ട. അയ്യോ, ഇത് ഇവർക്ക് തിരിഞ്ഞു പോയതാന്ന് തോന്നുന്നു. യൂട്യൂബിന് പെയിന്റ് അടിച്ച സ്ഥലം തിരിഞ്ഞു പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ കാർഡ്ബോർഡ് എൻ്റെ അനിയന് സമർപ്പിക്കുകയാണ്. എല്ലാവരും ഫോട്ടോ എടുത്തോ, കൊണ്ടോക്കോ, പോക്കോ. എന്നാ ഇതും വെച്ചോ. ഓക്കെ, ഇത് കണ്ടിട്ടില്ലാത്തവർ വായിച്ചെടുത്തോളൂ. മിറർ ചെയ്തിട്ട് വായിക്കേണ്ടതാണ്. ഞാൻ വായിക്കാം. You have just done something that very few YouTube creators accomplish. You had an astonishing... ഇത് വായിച്ചാൽ യൂട്യൂബ് ബാൻ തരൂ. 100,000 people subscribe to your channel. 143 actually by the time. We know that numbers on YouTube can get really big, but we hope that you don't lose sight of the reality behind that 6-digit milestone. Illa, manasilayilla. Each and every person who has subscribed to your channel has been touched by what you created. Thank you. Sariyano guys. They were inspired, challenged or entertained. Satyam. Okay. Yours sincerely. വേണ്ട, പേര് വായിച്ച പുള്ളിക്കാരത്തി ബാൻ തരും. കാരണം എനിക്ക് ആ പേര് മനസ്സിലായില്ല. നിങ്ങൾക്ക് വല്ലതും കാണാമോ എവിടെ നിന്ന്? സൂസൻ എന്നാണ്. സൂസൻ വൊച്ചിക്കി. CEO ഓഫ് യൂട്യൂബ്. വേണ്ട, പുള്ളിക്കാരത്തിയുടെ ഇന്ന് ബാൻ മേടിക്കണ്ട. ഓക്കെ, അപ്പം നമ്മൾ സംഭവം എടുക്കുകയാണ്. അതിൻ്റെ അടിയിൽ വേറെ എന്തോ കൂടി ഉണ്ട്. മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പ്ലേ ബട്ടൺ. അയ്യോ, റിവ്യൂ. Thank you so much for subscribing. അതിൻ്റെ അകത്ത് സിലിക്കാ ജെൽ എന്തുണ്ട്? മാറി നിൽക്കടാ അവിടെ നിന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ഒന്നുണ്ടല്ലോ. ഓക്കെ, താങ്ക് യു. ഓക്കെ, ഇതാണ് പ്ലേ ബട്ടൺ. സൂപ്പർ ചാറ്റ്സ് ഒക്കെ വായിക്കാട്ടോ. പക്ഷെ ഇതൊന്ന് കഴിഞ്ഞോട്ടെ. ടി വിയിലും ഗൂഗിൾ ഇമേജസിലും കാണുന്ന പോലെ അല്ല, ഒരു പ്രത്യേക സുഖമുണ്ട് ഇതിന്. ഓക്കെ, കണ്ണാടിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല, എന്തോ ഒരു വ്യത്യാസമുണ്ട്. ഡിലേ ഉണ്ടോ? എത്ര നേരമുണ്ട് ഡിലേ? ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചോണം. തൂക്കാനൊരു സ്റ്റാൻഡ് ഉണ്ട്, നല്ല തുളയുണ്ട്, കണ്ട. പിന്നെ പേര് എഴുതിയിട്ടുണ്ട്. ഏതോ ഒരുത്തൻ പട്ടി ഷോ എന്നും പറഞ്ഞുകൊണ്ട് വന്നായിരുന്നു. ബ്രോ, എനിക്ക് കിട്ടിയ ഒരു സംഭവം ഞാനെടുത്ത് ലൈവ് കാരണം കിട്ടിയത് കൊണ്ട് അതെടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ബ്രോയ്ക്ക്
ചാനൽ മാറിപ്പോയതായിരിക്കും ഒന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ക്യാമറ ഓണാണോ എന്ന് നോക്കുക പട്ടിയെ കണ്ടെത്തുന്നെങ്കിൽ. ഇപ്പം കൊണ്ടുവരല്ലേ, എന്നാ കണ്ടിട്ട് പോക്കോ. താങ്ക് യു. പാല് കൊണ്ടുവാ. ഒറിജിനൽ സിൽവർ ആണോ? അല്ലാന്ന് തോന്നുന്നു, എന്തോ ഒരു തുള പോലെ ഉണ്ട്. ക്യാവിറ്റി ഉണ്ട് ചെറുതായിട്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ മാത്രമേ ആ ഒരു സംഭവം ഉള്ളൂ കേട്ടോ, വെയിറ്റ് അധികമില്ല. ഏയ്യോ എന്തോ ഓടിങ്ങു. ഓക്കെ, എന്തോ എത്തി നോക്കണേ. വേണ്ട, പോ, ഇവിടെ നിന്ന് പോ. പാലെന്തി? പാലല്ല, എനർജി ഡ്രിങ്ക് എന്തി? ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിരിക്കണു. എല്ലാവർക്കും കണ്ടല്ലോ. ഞാൻ പറയാൻ വന്ന കാര്യം വിട്ടുപോയി. താങ്ക് യു സോ മച്ച് ഫോർ സപ്പോർട്ടിങ് മീ. താങ്ക് യു സോ മച്ച് ഫോർ സബ്സ്ക്രൈബിങ്. താങ്ക് യു സോ മച്ച് ഫോർ ദിസ് പ്ലേ ബട്ടൺ.